السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരു പുതിയ വർഷത്തിലേക്ക് കാലെടുത്തു വച്ചിരിക്കുകയാണ് നമ്മളെല്ലാവരും. അഥവാ ഒരു വർഷം നമ്മളിൽ നിന്ന് പിന്നിട്ടുപോയി. കഴിഞ്ഞ പോയ ഒരു വർഷത്തിൽ നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും അരുതായ്മകളും അല്ലാഹുവോ അവൻ്റെ പ്രവാചകനോ ഇഷ്ടപ്പെടാത്ത സകലതും അവൻ്റെ മഹലായ ഫതലുകൊണ്ട് അല്ലാഹു നമുക്ക് വിട്ടുപുറത്തു മാഫാക്കി തരുമാറാകട്ടെ. കഴിഞ്ഞു പോയ വർഷത്തിൽ ചെയ്ത എല്ലാ നന്മകളും അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇപ്പോൾ നമ്മൾ കാലെടുത്തു വച്ചിരിക്കുന്ന ഈ പുതിയ വർഷം, ഈ വർഷത്തിൽ അല്ലാഹു എന്തെല്ലാം നന്മകൾ ഈ ലോകത്ത് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുവോ ആ നന്മകളൊക്കെയും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെല്ലാം വിപത്തുകളും പ്രയാസങ്ങളും രോഗങ്ങളും ഈ വർഷത്തിൽ ഉണ്ടാകാൻ പോകുന്നുണ്ടോ അതിൽ നിന്നൊക്കെ അല്ലാഹു നമ്മളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും അല്ലാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, ഒരു പുതുവർഷം ആരംഭിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഇന്നലത്തെ വ്യാഴാഴ്ചയാണ് മുഹറം ഒന്ന്. ആ അടിസ്ഥാനത്തിൽ ഈ വരുന്ന വെള്ളിയാഴ്ച മുഹറം 9ഉം ശനിയാഴ്ച മുഹറം 10ഉമാകുന്നു, അഥവാ താസുആവും ആഷുറവുമാകുന്നു. ഈ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദിവസങ്ങളാകുന്നു താസുആവും ആഷുറവും എന്ന് നമ്മൾ ഓർമ്മിച്ചു വെക്കേണ്ടതുണ്ട്. അല്ലാഹു ചില സ്ഥലങ്ങളെ ശ്രേഷ്ഠതപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് പരിശുദ്ധമായ മക്ക, അതാണ് പരിശുദ്ധമായ മദീന. അല്ലാഹു ചില മാസങ്ങളെ വിശേഷപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് പരിശുദ്ധമായ റമദാൻ. അത് കഴിഞ്ഞാൽ യുദ്ധം നിഷിദ്ധമായിട്ടുള്ള 4 മാസങ്ങൾ, ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം എന്നീ തുടർച്ചയായിട്ടുള്ള 3 മാസങ്ങളും, അതുപോലെ റജബ് മാസവും. ഈ 4 മാസങ്ങൾ പവിത്രമാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഇന്ന ഇദ്ദത്ത ഷുഹൂരി ഇൻദല്ലാഹി 12 ഷഹ്റം ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറം ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة واعلموا أن الله مع المتقين. നിശ്ചയം മാസങ്ങളുടെ എണ്ണം അല്ലാഹുവിൻ്റെ അടുക്കൽ 12 ആകുന്നു. അത് അല്ലാഹുവിൻ്റെ രേഖയിൽ രേഖപ്പെട്ട് കിടക്കുന്നതാണ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചത് മുതൽ അങ്ങനെയാണതിൻ്റെ ഘടന. എന്നാൽ ആ 12 മാസങ്ങളിൽ 4 മാസങ്ങൾ പവിത്രമാണ്. അതാണ് ശരിയായ കണക്ക്, അതാണ് ശരിയായ ദീൻ. എന്നാൽ ആ പവിത്രമേറിയ 4 മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളോട് തെറ്റ് ചെയ്യരുത് എന്ന് തുടങ്ങി അല്ലാഹു സുബ്ഹാനഹു വതആല ആ ആയത്തിൽ വിശദീകരിക്കുന്ന 4 മാസങ്ങൾ. അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഈ യുദ്ധം ഹറാമായിട്ടുള്ള ഈ പവിത്രമേറിയ 4 മാസങ്ങളാകുന്നു. അഥവാ ദുൽഖഅദയും ദുൽഹിജ്ജയും മുഹറമും റജബും.
അപ്പോൾ ആ മാസങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു മാസമാണ് ഈ മുഹറം മാസം. അതുകൊണ്ട് തന്നെ അള്ളാഹു ആദരിച്ച മാസമാണ് എന്ന നിലക്ക് ഈ മുഹറം മാസത്തെ നമ്മളും പവിത്രമായി കാണണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു പലതിനെയും വിശേഷപ്പെടുത്തിയിട്ടുണ്ട്. ചില ദിവസങ്ങളെ അള്ളാഹു വിശേഷപ്പെടുത്തിയിട്ടുണ്ട്. ദിവസങ്ങളുടെ കൂട്ടത്തിൽ വിശേഷപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച. രാവുകളുടെ കൂട്ടത്തിൽ വിശേഷപ്പെട്ട രാവാണ് ലൈലത്തുൽ ഖദർ. സമയങ്ങളുടെ കൂട്ടത്തിൽ വിശേഷപ്പെട്ട സമയങ്ങളാണ് ഫർള് നിസ്കാരത്തിൻ്റെ സമയങ്ങൾ. ഇങ്ങനെ തുടങ്ങി എല്ലാറ്റിലും അള്ളാഹു തആല ചിലതിന് വിശേഷത നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കടമ അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുക എന്നുള്ളതാണ്. ഈ മുഹറം മാസം നമ്മളുടെ പുതുവർഷ മാസമായതോടുകൂടി ഈ മാസം നമ്മൾ വളരെയധികം കണക്കിലെടുക്കേണ്ടതുണ്ട്. ഈ മാസത്തിൽ ധാരാളം നന്മകൾ ചെയ്യുക. ഈ മാസത്തിൽ നിങ്ങൾ തെറ്റ് ചെയ്യരുത് എന്നാഹു എടുത്തു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അങ്ങനെ എടുത്തു പറഞ്ഞത് മറ്റു മാസങ്ങളിൽ തെറ്റ് ചെയ്യാം എന്നതിന് അർത്ഥമില്ല. മറിച്ച് മറ്റു മാസങ്ങളിലൊന്നും തെറ്റ് ചെയ്യരുത്, അതോടൊപ്പം ഈ മാസങ്ങളിൽ നിങ്ങൾ പ്രത്യേകിച്ചും നിങ്ങൾ തെറ്റ് ചെയ്യരുത്. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്, തെറ്റുകൾക്കൊക്കെ വലിയ തെറ്റുകളൊക്കെ പാപങ്ങളൊക്കെ വലിയ വൻ കുറ്റങ്ങൾ തന്നെയാണ്. എന്നാൽ അത് ഈ മാസങ്ങളിലാകുമ്പോൾ ആ തെറ്റിന് ഒന്നുകൂടി കടുപ്പം കൂടുന്നതാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ നന്മകൾക്കും പിന്നെ പതിന്മടങ്ങ് പ്രതിഫലം അള്ളാഹു ഈ മാസങ്ങളിൽ നൽകുമെന്നാണ് ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ വിശേഷപ്പെട്ട മാസത്തെ നമ്മൾ പരമാവധി കണക്കിലെടുക്കുകയും നന്മകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. നമുക്കറിയാമല്ലോ, നമ്മളെ ഇസ്ലാമിൽ പരിശുദ്ധ ശരീഅത്തിൽ ദീനിൽ എല്ലാ കണക്കുകൾക്കും അടിസ്ഥാനമായി നമ്മൾ നിർണയിക്കേണ്ടത് ഈ ചന്ദ്രമാസങ്ങളെയാകുന്നു. ജനുവരി ഫെബ്രുവരി എന്ന് തുടങ്ങുന്ന മാസങ്ങൾ ഇംഗ്ലീഷ് മാസങ്ങളാണ്. അതുമായി ഇസ്ലാമിൻ്റെ വിഷയങ്ങൾക്കൊന്നും ബന്ധങ്ങളില്ല. മറിച്ച് ഇസ്ലാമിൽ എന്തൊക്കെ കണക്കുകളുണ്ടോ, ഏതൊക്കെ ദിവസങ്ങളും മാസങ്ങളും കണക്കാക്കേണ്ടതുണ്ടോ, വയസ്സുകൾ കണക്കാക്കേണ്ടതുണ്ടോ, അതൊക്കെയും കണക്കാക്കപ്പെടേണ്ടത് ഈ ചന്ദ്രമാസങ്ങളെ കൊണ്ടാണ്. നമുക്കറിയാം, പുണ്യനബി പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ 7 വയസ്സായാൽ നിങ്ങളുടെ മക്കളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം, 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിലടിക്കണം എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് 7 വയസ്സായി എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് അവർക്ക് ചന്ദ്രമാസപ്രകാരം അഥവാ മുഹറം സഫർ എന്ന് തുടങ്ങിയിട്ടുള്ള ഈ ഹിജ്റ വർഷപ്രകാരം അവർക്ക് 7 വയസ്സായി എന്നത് തന്നെയാണ് നമ്മൾ അതിന് കണക്കിലെടുക്കേണ്ടത്. അതുപോലെ പ്രായപൂർത്തിയാകുന്നത്, 10 വയസ്സാകുന്നത്, 15 വയസ്സാകുന്നത് ഒക്കെയും നമ്മൾ നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്തായി നമ്മൾ രേഖകളിലൊക്കെ മറ്റു പല മാസങ്ങളും വർഷങ്ങളും രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും ഇസ്ലാമിക ദൃഷ്ട്യ നമുക്ക് നിർബന്ധമായി തീരുന്നത് ഈ ചന്ദ്രമാസപ്രകാരമാണ്. നമുക്കറിയാം, ഒരാൾക്ക് അവൻ്റെ സമ്പത്തിൻ്റെ സക്കാത്ത് മുതലിൻ്റെ സക്കാത്താണെങ്കിലും അവൻ്റെ കച്ചവട സക്കാത്താണെങ്കിലും അതിനൊരു വർഷം തികയണം എന്നാണ്. എന്നാൽ ആ വർഷം തികഞ്ഞു എന്ന് നമ്മൾ തീർച്ചപ്പെടുത്തേണ്ടത് ചന്ദ്രമാസപ്രകാരമാണ്. മുഹറം രണ്ടാണ് ഇന്ന്. മുഹറം രണ്ടിനാണ് ഒരാൾ കച്ചവടം ആരംഭിക്കുന്നതെങ്കിൽ അടുത്ത മുഹറം രണ്ടാകുമ്പോഴേക്ക് അവൻ്റെ കച്ചവടത്തിൻ്റെ സക്കാത്ത് നിർബന്ധമായി തീരുന്നു. അവനിക്ക് 1 കൊല്ലം പൂർത്തിയാകുന്നു. യഥാർത്ഥത്തിൽ 1 കൊല്ലത്തിൻ്റെ എണ്ണത്തിൻ്റെ ദിവസങ്ങളിൽ ചന്ദ്രമാസപ്രകാരമുള്ള കണക്ക് പ്രകാരവും അതുപോലെ പിന്നെ ക്രിസ്തുവർഷപ്രകാരമുള്ള ഇംഗ്ലീഷ് ഡേറ്റ് പ്രകാരമുള്ള കണക്ക് പ്രകാരവും ദിവസങ്ങളിൽ വ്യത്യാസമുണ്ടാകും. നമുക്കറിയാം, നമ്മളൊരു വർഷത്തിന് 365.5 ദിവസം 365 ദിവസവും ഒരു ദിവസത്തിൻ്റെ 1/4, അങ്ങനെയാണ് നമ്മളൊരു വർഷം ആയിട്ട് വർഷത്തിൻ്റെ ദിവസങ്ങളുടെ എണ്ണം നമ്മൾ കണക്കാക്കാറുള്ളത് ഇംഗ്ലീഷ് ഡേറ്റ് പ്രകാരം.
എന്നാൽ അറബി മാസപ്രകാരം 354 ദിവസമേ വരുള്ളൂ. 354 ദിവസമേ അല്ലേ 455 ദിവസമേ വരികയുള്ളൂ. കാരണം നമുക്കറിയാം, 12 മാസം എന്ന് പറയുമ്പോൾ എല്ലാ മാസവും 30 കിട്ടിയാൽ തന്നെ 12 മാസം 12 പെരിക്കണം 30 സമം 360. എന്നാൽ എല്ലാ മാസവും അറബി മാസം 30 ഉണ്ടാവില്ല, മറിച്ച് ചില മാസങ്ങൾ 29 ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരാറ് മാസം നമ്മൾ ഒരു 29 കൂടി കൂട്ടിയാൽ ഒരു 6 ദിവസം 360 പിന്നെയും കുറയുകയാണ്. അങ്ങനെ 354 ദിവസമേ വരികയുള്ളൂ. നേരെ മറിച്ച് ഇംഗ്ലീഷിൽ അങ്ങനെയല്ല, 29 വരുന്നില്ല, ഈ 30, 31, 30, 31 അങ്ങനെയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഒരു ഫെബ്രുവരി മാസത്തിൽ മാത്രം 4 വർഷം കഴിയുമ്പോൾ 28 ആകുന്നതൊഴിച്ചാൽ മറ്റൊരു മാസവും 28ഓ 29ഓ വരുന്നില്ല, തികഞ്ഞ 30ഉം അതിൻ്റെ ശേഷം 31ഉമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ദിവസത്തിൽ വ്യത്യാസമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മളുടെ സക്കാത്തിൻ നിർബന്ധമാകുന്നത് മുഹറം 2-നാണ്. മുഹറം 2-ന് കച്ചവടം ആരംഭിച്ചവൻ്റെ സക്കാത്ത് അടുത്ത വർഷമാകുമ്പോൾ. ഇങ്ങനെ തുടങ്ങി ഇസ്ലാമിൽ എന്തൊക്കെയുണ്ടോ നമുക്കറിയാം. നോമ്പ് നിർബന്ധമാകുന്നത് റമദാനിലാണ്. എന്നാൽ ആ നോമ്പ് ചിലപ്പോൾ ജനുവരിയിലാകാം, ഫെബ്രുവരിയിലാകാം, അതുപോലെ മാർച്ചിലാകാം, മറ്റു മാസങ്ങളിലൊക്കെ വരാം. അതേ പ്രകാരം തന്നെ പിന്നെ ഹജ്ജ്, ഹജ്ജ് നമുക്കറിയാം ദുൽഹിജ്ജ മാസത്തിലാണത് നിർബന്ധമാകുന്നത്. എന്നാൽ ആ ദുൽഹിജ്ജ മാസം അത് ഏപ്രിലാകാം, അത് ജൂണിലാകാം, അത് ആഗസ്റ്റിലാകാം, ഏതു മാസവും ആകാം. ഇംഗ്ലീഷ് മാസങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. എന്നാൽ നമ്മളോട് നിർബന്ധമായി കൽപ്പിച്ചിട്ടുള്ളത് റമദാനിൽ നോമ്പ് പിടിക്കാനാ, ദുൽഹിജ്ജയിൽ ഹജ്ജ് ചെയ്യാനാ. അങ്ങനെ തുടങ്ങി നമ്മളുടെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ചന്ദ്രമാസപ്രകാരമാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ കണക്കിലെടുക്കേണ്ടത് ഈ പരിശുദ്ധമായ മുഹറം മാസം നമ്മളുടെ ചന്ദ്രമാസത്തിൻ്റെ തുടക്കമാസമാകുന്നു. ആ തുടക്കമാസം തന്നെ പവിത്രമായ മാസം കൊണ്ടാണ് അല്ലാഹു തആല വർഷത്തെ തുടങ്ങുന്നത് തന്നെ. മുഹറമിനെ നമ്മൾ ആദരിക്കണം. മുഹറം സവിശേഷതകളൊക്കെ ഏറെ മനസ്സിലാക്കിയവരാണ് നമ്മൾ. ഈ മുഹറം മാസം ചാരികളുടെ കൂട്ടത്തിൽ പവിത്രമാറിയുള്ള മാസമാണ്. അതോടൊപ്പം ഈ മുഹറത്ത് അവർ സന്മാർഗം പവിത്രമായ 2 ദിവസങ്ങളാണ് മുഹറം. എന്നെ അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ വർഷത്തെ ഈ മാസത്തിലെ 9ഉം 10ഉം വരുന്ന ന്യായമാണുള്ള വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും അതിലേക്കാണ് വെള്ളി പകലും നിങ്ങളെ ശനി പകലുമാണ് വരുന്നത്. 9ഉം 10ഉം വരുന്നത് വ്യാഴാഴ്ച രാത്രി നമ്മൾ വെള്ളിയാഴ്ച പകലിൽ നോമ്പായിരിക്കണം. വെള്ളിയാഴ്ച രാത്രി നമ്മൾ നിയ്യത്ത് വെക്കുന്നു, ശനിയാഴ്ച നോമ്പായിരിക്കണം. അങ്ങനെ അശുറാവും തസ്വാവും നോമ്പ് പിടിക്കുമ്പോൾ അവന് കുറക്കുന്ന വലിയ ഒരു നേട്ടാഹുകളെയും ഞാൻ സ്വീകരിക്കുകയും യുകഫിറു ഏറ്റവും വലിയ ഒരു യാഥാർത്ഥ്യം എന്താണ്? ഇങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുമ്പോ, മാസങ്ങൾ മാറി മാറി വരുമ്പോ, വർഷങ്ങൾ ഇങ്ങനെ മാറി മാറി വരുമ്പോ, നിങ്ങളുടെ കൂടുതൽ നമ്മളുടെ മരണം കടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ ആയുസ് അത് 60ൻ്റെയും 70ൻ്റെയും ഇടയിലാകുന്നു. 70 വയസ്സ് വരെയാണ്, അല്ലെങ്കിൽ 60 വയസ്സിൻ്റെ വരെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത് ആളുകളുടെയും ആയുസ് എന്ന്. ഈ ഉമ്മത്തിൻ്റെ പ്രായമായിക്കൊണ്ട് അല്ലാഹുവിൻ്റെ റസൂൽ കരീമിയരുളിയ പറഞ്ഞരുളിയ വിഷയം ചെയ്യുമാറാണ്. 70ൻ്റെ ശേഷവും ചിലർക്കൊക്കെ നീട്ടിക്കെട്ടി എന്ന് വരാം. അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ. അല്ലാഹുവിൻ്റെ എന്നാലും നമ്മൾ മനസ്സിലാക്കണം, 70 വയസ്സുവരെ ജീവിക്കാൻ അനുവാദം കൊടുത്തുകൊണ്ടാണ്
ഒരാളെ അള്ളാഹുവിന്റെ ബർക്കത്തുകൊണ്ട് പ്രസവിച്ചു വീഴുന്നതിന്റെ മുമ്പ് തന്നെ അവന്റെ ആയുസ്സിനെ അള്ളാഹു കണക്കാക്കിയില്ല. അങ്ങനെ കണക്കാക്കിയത് 70 വയസ്സാണെങ്കിൽ അവൻ അങ്ങനെ അന്ന് ആ പ്രസവിച്ചു വീഴുന്ന അന്ന് അവന്റെ മരണത്തിന്റെയും ഇടയിൽ എന്ന് പറയുന്ന വലിയ ദീർഘമായ സമയം ലോകത്തുള്ളവർ അവൻ 10 വയസ്സായി രോഗികളായി 30 വയസ്സായി ബന്ധപ്പെട്ട് 40 വയസ്സാകുമ്പോൾ അവന്റെയും ആ മരണത്തിന്റെയും ഇടയിലുള്ള അകലം 30 വർഷം പരീക്ഷണങ്ങളൊക്കെ അത് 50 ആകുമ്പോൾ 20 ആയി ചുരുങ്ങുകയാണ്. 60 വയസ്സാകുമ്പോൾ അവന്റെയും മരണത്തിന്റെയും ഇടയിൽ ഒരു 10 വർഷത്തെ ഗ്യാപ്പ് അതുകൊണ്ട് ഓർക്കണം, ഇത്തരം മരണങ്ങളും ഇത്തരം രോഗങ്ങളും ഇത്തരം വ്യാപകമായിട്ടുള്ള മാറാവ്യാധികളും ഒക്കെ പടർന്നു കൊണ്ടിരിക്കുമ്പോൾ ഏത് സമയത്താണ് നമ്മൾ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടത് എന്ന് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ ഒരു കാര്യം നമുക്കറിയാം, ഈ മുഹറം വന്നതോടുകൂടി അല്ലാഹു തആല നമുക്ക് കണക്കാക്കിയ ആയുസ്സിൽ നിന്ന് വിലപ്പെട്ട 1 വർഷം കൂടി കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ ആരൊക്കെയാണ് വിജയികൾ, ആരൊക്കെയാണ് പരാജിതർ എന്ന് രേഖപ്പെടുത്തുന്നത് നമുക്ക് സ്വന്തം നമ്മളുടെ നെഞ്ചിൽ കൈവച്ചാലോചിക്കാൻ കഴിയും. ആരൊക്കെയാണോ കഴിഞ്ഞ വർഷത്ത് അള്ളാഹു ഇഷ്ടപ്പെട്ട തൃപ്തിപ്പെട്ട പൊരുത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്തവർ അവർ വിജയികളുടെ കൂട്ടത്തിൽ പെടുകയാ. ആരൊക്കെയാണോ ആ മോശപ്പെട്ട ഒരു പ്രവർത്തനങ്ങളുമായി ഒരു വർഷം കഴിച്ചു കൂട്ടിയതെങ്കിൽ അവൻ പരാജിതനിൽ പെട്ടുപോകാനിടയുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്നാൽ ഇനിയും അവസരങ്ങളുണ്ട്, സമയങ്ങളുണ്ട്. ഖേദിച്ചു മടങ്ങി അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ട് തൻ്റെ വരുന്ന വർഷം സമ്പുഷ്ടമാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. അതിന് അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ യഥാർത്ഥ സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ആ ആയത്തിൻ്റെ അവസാനം പറയുന്നുണ്ട്, ഇന്നല്ലാഹു മഅൽ മുത്തഖീൻ, അള്ളാഹു തആല മുത്തഖീങ്ങളുടെ കൂടെയുണ്ടാകുമെന്ന. അള്ളാഹു നമ്മളുടെ കൂടെയായാൽ പിന്നെ നമ്മെ പരാജയപ്പെടുത്താനോ നമുക്ക് വിഷമങ്ങളിൽ കൊണ്ടുവരാനോ ഒരു ശക്തിക്കും കഴിയില്ല. അള്ളാഹു നമ്മളുടെ കൂടെയാകാനുള്ള വഴി നമ്മൾ മുത്തഖിയാവുക എന്നുള്ളതാണ്. അങ്ങനെ മുത്തഖിയായി കഴിഞ്ഞാൽ ഇന്നല്ലാഹു മഅൽ മുത്തഖീൻ, അള്ളാഹു കൂടെയുണ്ടാകും. ധൈര്യമായിട്ട് നമുക്ക് മുന്നേറാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്കെടുക്കാൻ ഈ ഒരു മാസം നമുക്ക് പ്രചോദനമാകട്ടെ. ഒരു പ്രതിജ്ഞയെടുക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അവസാനമായി ആഖിബത്ത് നന്നായി മരിക്കുന്ന സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.